ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ ഒരു ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് വിത്ത് ചോക്ലേറ്റ് ടോപ്പിംഗ്സ്. അപ്പോൾ ചെറിയൊരു ഡെസേർട്ട് നമുക്കൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഡെസേർട്ട്. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് ഇപ്പോൾ കേക്ക് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ലോക്ക്ഡൗൺ എല്ലാം ആയതുകൊണ്ട് പിള്ളേർക്ക് കേക്ക് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അത് ഉണ്ടാക്കണേണം. അപ്പോൾ എന്തായാലും അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഒരു കപ്പ് പാൽ, പിന്നെ മൈദ ഒരു കപ്പ്, ഒരു കപ്പ് പഞ്ചസാര പൗഡർ, പിന്നെ 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 3 ടേബിൾ സ്പൂൺ ഓയിൽ കുക്കിംഗ് ഓയിൽ, ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ, ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ വനില എസൻസ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഹെർഷീസ് സിറപ്പ് അടുത്തുണ്ട്, ചോക്ലേറ്റ് സിറപ്പ് അത് ടോപ്പിങ്ങിന് വേണ്ടിയാണ്, കണ്ടൻസ് മിൽക്ക് ഉണ്ട്, പാലും. ഈ പാൽ നമുക്ക് ടോപ്പിംഗ് ഇടാൻ വേണ്ടിയാണ്. അതൊരു തണുപ്പിച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കി, ബേസ് ഒരു സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ ടോപ്പിങ്ങിൽ നമുക്ക് പാലും ഹെർഷീസൊക്കെ കൂടി തിക്ക് ഒരു ഇത് ലെയർ ഇടാൻ വേണ്ടിയാണത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൗഡേഴ്സ് എല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം 1 കപ്പ് മൈദ, 1 കപ്പ് മൈദ ഇടുക. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് ഇടേണ്ടത് വെച്ചാൽ 1 കപ്പ് ഷുഗർ പൗഡർ, പഞ്ചസാര പൊടിച്ച് വെച്ചത്, പിന്നെ 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. ഇത് അരിച്ച് വെച്ചതാണ്, എന്നാലും ഒരു ലെമ്പ് വരി ഉണ്ടാവും. നമ്മൾ നല്ലോണം ഒന്നുകൂടി വിസ്ക് ചെയ്തിട്ട് ഒന്ന് ലെമ്പൊക്കെ കളഞ്ഞ് നല്ല ഇതാക്കി എടുക്കണം. നമുക്ക് അതിൽ നേരത്തെ എടുത്ത് വെച്ചാൽ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇടുക, പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഉണ്ട്, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് അതിൽ ഇടേണ്ടത് നേരത്തെ എടുത്ത് വെച്ചാൽ 3 ടേബിൾ സ്പൂൺ ഓയിലാണ് നമുക്ക് അതിൽ ഇടേണ്ടത്. ആ ഓയിൽ വെച്ച് ഇനിയിപ്പോൾ നമുക്ക് 1 കപ്പ് പാലാണ്, അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇനി ബീറ്റ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചാൽ വനില എസൻസും എല്ലാം ഒന്ന് ഇതിൽ മിക്സ് ചെയ്ത് നല്ലോണം ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. അതൊരു 150-200 ഇതിൽ വെച്ചാൽ മതി അതിൻ്റെ ടെമ്പറേച്ചർ. 2 ഗ്രില്ലും മേളിലത്തെ താഴത്തെ 2 ഗ്രില്ലും ഓൺ ചെയ്യുക, ഒന്ന് പ്രീ ഹീറ്റ് ആവട്ടെ, ഒരു 5-10 മിനിറ്റ് പ്രീ ഹീറ്റ് ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ആ ബാറ്റർ അതിൻ്റെ പാത്രത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. എന്തായാലും നമുക്ക് ആ പാത്രത്തിൽ ഒന്ന് ബട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇത് ബട്ടർ ചെയ്തുകൊണ്ട് നമുക്ക് അതിലോട്ട് ബാറ്റർ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്തായാലും ഓവൺ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓവൺ പ്രീ ഹീറ്റ് ആയതിനു ശേഷം നമ്മൾ 180 ഡിഗ്രിയിലോട്ടാണ് അതിൻ്റെ ഇത് ചെയ്യണത്, 180യിലാണ് വെക്കണത്. മുകളിലും താഴത്തെ കോയിൽ ഓൺ ചെയ്തുകൊണ്ട് ഇനി ഇതൊരു 30-35 മിനിറ്റ്സ് നമുക്കതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് 30-35 മിനിറ്റ്സ് നമുക്കൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. അതുവരെ നമുക്ക് അതിൻ്റെ സിറപ്പ് ഉണ്ടാക്കാം മുകളിലിടേണ്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ ടോപ്പിംഗ് റെഡിയാക്കാം. ടോപ്പിംഗ് റെഡിയാക്കാണ് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, അതിൽ 2 കപ്പ് പാൽ ഇട്ട് കൊടുക്കണം നമുക്ക്. അതായത് 2 കപ്പ് പാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 കപ്പ് കണ്ടൻസ് മിൽക്ക് മെയ്ഡ് 1/2 കപ്പ് ഇട്ട് കൊടുക്കാം. ഇത് 1 കപ്പാണ്, ഇതിൻ്റെ ഒരു പകുതി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കണ്ടൻസ് മിൽക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളക്കട്ടെ. കാരണം ഇപ്പോൾ 2 കപ്പ് പാൽ ഇട്ടേക്കണത് അതൊരു 1 കപ്പായി മാറണം, ഒരു 1.5 കപ്പ് അല്ലെ 1 കപ്പായിട്ട് മാറണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എന്തായാലും ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്, ഞാനിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ല. എന്തായാലും അടുത്തൊരു 15 മിനിറ്റിനുള്ളിൽ കേക്കാകുമെന്ന് വിചാരിക്കാം. എന്തായാലും കേക്ക് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുവരേക്കും നമ്മൾ നേരത്തെ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ടോപ്പിംഗ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 10 മിനിറ്റായി നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് പതച്ച് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് വറ്റണം. നേരത്തെ പറഞ്ഞാൽ 2 കപ്പ് പാലായിട്ടേക്കുന്നത് അതൊരു 1.5 കപ്പ് എങ്കിലും ആയി നല്ലൊരു കട്ടിയുള്ള ഇതായിട്ട് എടുക്കുന്നു. എന്തായാലും ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഇതാക്കി എടുക്കുമ്പോൾ നോക്കുക, അതിൽ കേക്കൊന്നും അതിൻ്റെ ബാറ്റർ ഒന്നും ആവാണ്ട് വരിക. അപ്പോൾ അത് നൃത്തം ആയിട്ടുണ്ടെന്നാണ് വേണ്ട വിഷമത്തായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കേക്ക് ആയിട്ടുണ്ട്. എന്തായാലും പാൽ നല്ലോണം ഒന്ന് വറ്റിയിട്ടുണ്ട്. കാര്യം ഒരു 1.5 മണിക്കൂറോളം അതിനകത്ത് ഇങ്ങനെ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇപ്പോൾ പാൽ നല്ലോണം ഒരു 1/2 കപ്പ് പാലായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് 2 കപ്പ് പാലും
അര കപ്പ് കണ്ടൻസ് മിൽക്ക് വേണം. അപ്പോൾ ഈ ഒരു കളറും ഈ ഒരു ടെക്സ്റ്റർ കണ്ട ഇത് നല്ല തിക്ക് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹേർഷീസ് സിറപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഹേർഷീസ് സിറപ്പ് ഒന്ന് ആഡ് ചെയ്യാം. ഹേർഷീസ് സിറപ്പ് നമുക്കൊരു അതിൻ്റെ ടേസ്റ്റിന് ഒരു 40 to 50 ml നമുക്ക് ആഡ് ചെയ്യാം ഹേർഷീസ് സിറപ്പ്. എന്തായാലും നല്ലോണം ഒന്ന് ഹേർഷീസ് ഒക്കെ മിക്സ് ചെയ്തു ഇനി നമുക്കിതൊന്നൊരു 2 മിനിറ്റും കൂടി ഇതുമായി തന്നെ വെച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്തായാലും നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. കേക്കിൽ നമുക്ക് ഇനി നമുക്ക് കുറച്ചൊന്ന് ഇത് ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് പോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ടോപ്പിംഗ് അതിൻ്റെ അകത്തോട്ടൊന്ന് ഇറങ്ങിക്കോളും. എന്തായാലും നേരത്തെ ഞാൻ ഇതിൻ്റെ മേളിൽ ചോക്കോ ചിപ്പ് ഇട്ടത് കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ബേക്കിങ്ങിന് വെക്കുമ്പോഴാണ് എൻ്റെ മോള് വന്നിട്ട് പുള്ളിക്കാരത്തിയുടെ വക ഒരു ഡെക്കറേഷൻ ചോക്കോ ചിപ്പ് അതിൽ മേളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൽ ആ ടോപ്പിംഗ് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുമാതിരി 2 ലെയറായിട്ട് കിട്ടും. നമ്മൾ ആ നേരത്തെ ഇട്ട മറ്റേ പാലും കണ്ടൻസ് മിൽക്കും ഹേർഷീസ് സിറപ്പ് ഇട്ട് ഉണ്ടാക്കിയ ടോപ്പിങ്ങും അടിയിൽ കേക്കിൻ്റെ ഇങ്ങനെ ലെയറായിട്ട് വെക്കും. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ടോപ്പിംഗ് ഇട്ട് കൊടുക്കാം. നമുക്കുള്ള മാതിരി ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അതിൻ്റെ ടോപ്പിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചോക്കോ ചിപ്പോ അത് ഒരു അതിൻ്റെ ഒരു ഡെക്കറേ ഇതിന് വേണ്ടിയിട്ട് അതിൻ്റെ ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഇത്തിരി ഒന്ന് മറ്റേ കാഷ്യൂ ആൽമണ്ടും ഒന്ന് ചിപ്പ് ചെയ്ത് ഒന്ന് ഇത് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ മേളിൽ ടോപ്പിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കാണ്ടാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് അതിൻ്റെ ടോപ്പിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.